ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലാക്ക് പന്തിൻ്റെ ഒരു സെറ്റാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീക്കർ ലൈൻ്റെ അത് സപ്ലൈ വരുന്നുണ്ട്, എന്നാൽ ഓഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിൽ ഓഡിയോ വർക്കും ചെയ്യുന്നില്ല. അന്നേരം സ്പീക്കർ ലൈനിൽ സപ്ലൈ കയറി വരുന്നുണ്ട്, നിലവിൽ സ്പീക്കറും കംപ്ലൈൻറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് വീഡിയോയിലേക്ക് പോകാം. നിലവിൽ ഞാൻ അത് മൊത്തം പീസാക്കിയായിരുന്നു. പീസാക്കി കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ചു. കംപ്ലൈൻറ്റ് എന്നാലും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് IC എന്ന ഇൻപുട്ട് ലൈൻ വരുന്നിടത്ത് 4 കപ്പാസിറ്റർ കിടപ്പുണ്ട്. 1 വ്യൂഫ് 50 വോൾട്ട് വരുന്ന 4 ഇതുപോലത്തെ ചെറിയ കപ്പാസിറ്റർ 4 കിടപ്പുണ്ട്. അപ്പം അത് റിമൂവ് ചെയ്ത് വിടുന്ന സമയത്ത് ഇതൊരു സ്പീക്കർ ലൈനകത്ത് സപ്ലൈ വരുന്നില്ല. IC എന്നുള്ള ഇൻപുട്ടിന് പ്രശ്നവുമില്ല. അന്നേരം അവിടെ വേറെ സെയിം 1 വ്യൂഫ് 50 വോൾട്ട് കപ്പാസിറ്റർ ഇടുമ്പോൾ വീണ്ടും പ്രശ്നം കാണിക്കുന്നുണ്ട്. അന്നേരം ഇൻപുട്ട് സ്റ്റേജിലേക്ക് നിലവിൽ ഈ കപ്പാസിറ്റർ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പ്രശ്നം മാറിയിട്ടുണ്ട്. ഈ 2G 104K എന്നുള്ള കപ്പാസിറ്റർ ഇൻപുട്ടിന് 4 സ്പീക്കറിൻ്റെ ഇൻപുട്ട് സ്റ്റേജിലും ഓരോന്ന് കണക്ട് ചെയ്തു. 1 വ്യൂഫ് 50 വോൾട്ട് കപ്പാസിറ്റർ ഇപ്പോൾ വീണ്ടും പ്രശ്നമായിരുന്നു. നിലവിൽ ഓഡിയോയുടെ കംപ്ലൈൻറ്റ് അല്ല, ഇതിൻ്റെ പ്രീ സെക്ഷനിലുള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സ്പെയറുകളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ കിട്ടാൻ പാടായതുകൊണ്ട് അതിൻ്റെ സിഗ്നൽ മാത്രം വർക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പം വോൾട്ടേജ് അതിനകത്ത് കയറി പാസ് ചെയ്യുന്നതുകൊണ്ടാണ് സ്പീക്കർ ലൈനകത്ത് വോൾട്ട് വരുന്നത്. ഇപ്പോൾ കപ്പാസിറ്റർ 4 ഞാൻ ഇവിടുത്തെ 4 ചെറിയ റിമൂവ് ചെയ്തിട്ട് വേറെ കപ്പാസിറ്റർ ആഡ് ചെയ്തു. 4 ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആഡ് ചെയ്തതിന് മുന്നേ ഇവിടുത്തെ ODICയിൽ പ്രീ IC എന്ന് വരുന്ന ഔട്ട്പുട്ട് സ്റ്റേജ് കപ്പാസിറ്റർ ഓപ്പൺ ചെയ്ത് വിട്ട് നോക്കിയിട്ടും വോൾട്ടേജ് വരുന്നുണ്ടായിരുന്നു. ആ പ്രശ്നം അവിടെ കുഴപ്പം വേറെ പ്രശ്നമൊന്നും കാണാഞ്ഞോടാണ് ഇവിടുത്തെ ഓപ്പൺ ചെയ്തത്. ഈ 4 കപ്പാസിറ്റർ വേറെ മാറ്റിയിട്ട് കഴിഞ്ഞപ്പം 4 സ്പീക്കറും പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ വോൾട്ടേജും കാര്യങ്ങളും സ്പീക്കറിൽ വരുന്നില്ല. അല്ലെങ്കിൽ സീരിയലായിട്ട് സ്പീക്കർ കണക്ട് ചെയ്യുമ്പോഴേ കത്തി നിൽക്കുമായിരുന്നു, ഓഡിയോയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നിലവിൽ ഇതാണ് കംപ്ലൈൻറ്റ്. ഒരുമാപ്പെട്ട സെറ്റിനകത്തെല്ലാം ഇങ്ങനത്തെ ഒരു പ്രശ്നം വരാറുണ്ട്. ഇൻപുട്ട് സ്റ്റേജിലെ കപ്പാസിറ്റർ വേറെ മാറ്റിയിട്ട് കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് തീരാറുണ്ട്. അത് പ്രീ സെക്ഷനകത്തെ പ്രശ്നമാണ്. അതിപ്പോൾ സ്പെയറും കാര്യമൊന്നും മേടിക്കാൻ കിട്ടുവരാത്തതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ചെയ്ത് വിടുകയെ നിവൃത്തിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, താങ്ക് യു. അടുത്തൊരു വീഡിയോ കാണാം.